ചെയ്തത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ബാലമാമൻ ചെയ്തത്. എല്ലാം അറിയാവുന്ന നീയാണ് മോളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അവൻ എന്തൊക്കെയാ നമ്മളോട് ഈ വീടിനോട് ചെയ്തു കൂട്ടിയത്? അതിനെങ്ങനെയാണോ ചെയ്യേണ്ടത്? തെറ്റ് ചെയ്തു ബാലമാമൻ, വലിയൊരു തെറ്റ് ചെയ്തു. കല്യാണത്തിന് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ആരും പോണ്ട, അതാരും ചെയ്യുന്ന കാര്യ. പക്ഷെ ഇപ്പൊ ചെയ്തതിന് ഒരു ന്യായവും പറയാൻ പറ്റില്ല. ഇത്രയും കാലം അമ്മയെ അരവിന്ദും ശ്രേയ വാശി കാണിച്ച് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇതിപ്പോ അവർ ചെയ്തിരുന്നതിനേക്കാൾ കടന്നുപോയി. അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാവരും ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തുകയാണോ? ഞാൻ ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതല്ലേ അവൻ. എത്രയെന്ന് വെച്ചാ മക്കളെ ക്ഷമിച്ചു നിൽക്കുന്നത്? എവിടെയെല്ലാം വെച്ച് എന്നെ അപമാനിച്ചിരിക്കുന്നു. ഈ നാട്ടിൽ ബാലൻ മാഷിനൊരു പേരുണ്ടായിരുന്നു. എല്ലാവർക്കും എന്നോട് സ്നേഹമായിരുന്നു. അതൊക്കെ ഹേമ അവനും കാരണം ഇല്ലാതായി. നിങ്ങൾ എന്താ പറഞ്ഞേ? ഹേമ അവന് കാരണം ഇല്ലാതായിന്നോ? ഒരച്ഛനും ഒരു മകനോട് ചെയ്യാത്ത ഹീനകൃത്യം ചെയ്തിട്ട് നിങ്ങൾ എന്തിനാ ചെയ്തേ? പറയൂ, എന്തിനാ ചെയ്തത്? പറയാൻ പറ. എന്റെ മോനെയോട് നിങ്ങൾ തോന്നില്ലേ? അയ്യോ, എന്റെ മോൻ. പറയൂ, പറ. അമ്മേ, എന്നെ വിടടാ. എനിക്ക് ഉത്തരം താ. എന്റെ മോനെ എന്തിനാണ് കൊന്നേ? ബാലമാമൻ ചെയ്തതൊരു തെറ്റാണ്. നീ അടിയല്ലാത്തതിന് കാരണം നീ മാത്രം. ഇയാളെ കൊണ്ട് നീ ഇതൊക്കെ ചെയ്യിപ്പിച്ചതാ. നീ നശിച്ചു പോകൂടി, നശിച്ചു പോവും. നിന്നെ എന്റെ മോൻ ചതിച്ചതിനുള്ള പ്രതികാരമല്ലേ നീ ചെയ്യിപ്പിച്ചത്? നീ നശിച്ചു പോകൂടി, ഒരു കാലത്ത് കൂടെ പിടിക്കില്ല. അമ്മേ, എന്തു പറഞ്ഞു വന്നാലും അവസാനം ചാരൂര് നേർക്കാം. ഇവളല്ല, അമ്മയെ അവനോ എല്ലാത്തിനും കാരണം. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കൊതിച്ച് ജീവിക്കാൻ ശ്രമിച്ചതാണോട് അവൻ ചെയ്ത തെറ്റ്? പറയണോ? അതൊരു തെറ്റല്ല അമ്മായി. ബാലമാമൻ ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞപ്പോ മാമന്റെ കൂടെ നിന്ന് അരവിന്ദേട്ടന് മനസ്സ് മാറ്റിയെടുക്കണായിരുന്നു. അത് ചെയ്യാതെ ശ്രേയയുടെ കൂടെ കൂടി ബാലമാമന്റെ മനസ്സും ശരീരമൊക്കെ തളർത്താൻ നോക്കി. കല്യാണത്തിന് വേണ്ടി വാശി പിടിച്ച് ഇപ്പൊ വന്ന് നിൽക്കുന്നത് എവിടെയാ? എടി, ഈ തലതിരിഞ്ഞ മാഷിന് ഇഷ്ടമല്ലാന്ന് വിചാരിച്ച് അരവിന്ദിന് ഇഷ്ടമുള്ള ജീവിതം ജീവിക്കാൻ പാടില്ലാന്നുണ്ടോ? അവന്റെ ഇഷ്ടം നടത്താൻ നോക്കിയിട്ടാ ഇയാള് ജീവിച്ചിരിക്കുന്ന മോന് പിണ്ടം വച്ചത്.